हरे कृष्णा। हरे कृष्ण माताजी, प्रणाम हरे माताजी। प्रणाम। हरे कृष्ण माताजी, प्रणाम. प्रणाम। ഇങ്ങോട്ട് പറയണ്ട. അത് നമ്മള് പറയണത്. भूमज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वापदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयप्रदाता स्वामिति नामिने नमाचार्यपादाय हिताय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും വീഡിയോ ഓഫ് ആക്കിയിട്ടിരിക്കുവാണോ? എല്ലാവർക്കും സുഖല്ലേ? ഹരേ കൃഷ്ണ. സുഖമാണ് മാതാജി. ഹരേ കൃഷ്ണ. പോയി അല്ലേ ഭാഗവതം ക്ലാസ്? माताजी, हरे कृष्ण. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ ഭഗവതേ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മൈശ്വര്യശ്രുതശ്രീഭിः ഏതമാനാമതഃ പുമാൻ നൈവാർഹത്യാഭിധാതും വൈ ത്വമകിഞ്ചന ഗോചരം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മൈശ്വര്യശ്രുതശ്രീഭിः ഏതമാനാമതഃ പുമാൻ നൈവാർഹത്യാഭിധാതും വൈ ത്വമകിഞ്ചന ഗോചരം. ഹരേ കൃഷ്ണ. ജനനം ഐശ്വര്യം ശ്രുത വിദ്യ ശ്രീഭിഹി സൗന്ദര്യത്തിന്റെ ഉടമസ്ഥതയാൽ ഏതമാന ക്രമാനുഗതമായി വർദ്ധിക്കുന്ന മതഹ ലഹരി പുമാൻ മാനവൻ ന ഇല്ല ഏവ ഒരിക്കലും അർഹതി അർഹിക്കുന്നു അഭിധാതും വികാരഭരിതമായി അഭിസംബോധന ചെയ്യാൻ വൈ നിശ്ചയമായും ത്വാം അങ്ങ് അകിഞ്ചന ഗോചരം ഭൗതികമായി ഒന്നും കൈവശമില്ലാത്ത നിസ്വനായ വ്യക്തിയാൽ അനായാസേന സമീപിക്കാവുന്ന ഒരുവൻ. പ്രവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്ല പ്രഭുവാക്കിച്ചേ. അല്ലയോ ഭഗവാനെ, അങ്ങേ അനായാസേന സമീപിക്കാൻ കഴിയും. എന്നാൽ ഭൗതികമായി നിസ്വരായവരാൽ മാത്രമേ അതിന് സാധിക്കൂ. ആദരണീയമായ കുലം, അതിയായ സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, ശരീര സൗന്ദര്യം എന്നിവയാൽ
സ്വയം അഭിവൃദ്ധിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ഭൗതിക പുരോഗതിയുടെ പാതയിലുള്ള ഒരുവനാൽ ആത്മാർത്ഥമായ വികാരത്തോടെ അങ്ങയെ സമീപിക്കാൻ കഴിയില്ല. അപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞ ശ്ലോകത്തില് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത് എന്തായിരുന്നു? വിപതസന്തുദാശശ്വത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാത് അപുനർഭവ ദർശനം, അല്ലെ? വിപതസന്തുദാശശ്വത്, ഇനിയും ഇനിയും കഷ്ടപ്പാടുകൾ വന്നോട്ടെ എന്റെ കൃഷ്ണ, അല്ലെ? എനിക്ക് ഇനിയും ബുദ്ധിമുട്ടുകൾ തന്നോളൂ എന്നാണ് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഭഗവാൻ വരും അപ്പോഴേ, അല്ലെ? ഭഗവാൻ കുന്തി മഹാറാണിയെ എല്ലാ സമയത്തും പ്രൊട്ടക്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോ ആപത്തിലും ഭഗവാന്റെ സാമീപ്യം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു കുന്തി മഹാറാണിക്ക്. അപ്പൊ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്? പുനർഭവ ദർശനം, അല്ലെ? പിന്നെ ഈ ഭൗതിക ലോകത്തെ അല്ലെങ്കിൽ ഈ ഭവരോഗം അല്ലെങ്കിൽ ഈ ഭൗതികമായിട്ടുള്ള ഈ ഒരു ജനന മരണ ചക്രങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ ഒരു ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതില്ല. അതുകൊണ്ട് ഭഗവാനോട് പറയാണ് ഇനിയും ഇനിയും കഷ്ടപ്പാടുകൾ തന്നോട്ടെ എന്നല്ലേ. ഇനിയിപ്പോ ഇവിടെ അടുത്തതായിട്ട് കുന്തി മഹാറാണി എന്താ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ അങ്ങേ അനായാസേന സമീപിക്കാൻ കഴിയും. ആരാലാണ് അങ്ങനെ സമീപിക്കാൻ കഴിയുന്നത്? അകിഞ്ചന ഗോചരം, അല്ലെ? അതായത് ഭൗതികമായി നിസ്വരായവരാൽ മാത്രമേ അതിന് സാധിക്കൂ. അതായത് ഭൗതികമായ സമ്പത്തൊന്നും ഇല്ലാത്ത ഒരാൾക്കാണ് ഭഗവാനെ അനായാസേന സമീപിക്കാൻ കഴിയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കും നമുക്ക് ഒരുപാട് സമ്പത്തും ഐശ്വര്യവും, അല്ലെ, സ്നേഹമുള്ള സന്തോഷമുള്ള അല്ലെങ്കിൽ ഒരു കുടുംബമൊക്കെ ഉണ്ട്, അങ്ങനെയെങ്കിലാണ് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിയാൻ. പക്ഷെ കുന്തി മഹാറാണി ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ അനായാസേന സമീപിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ആരും ഇല്ലാത്തവർക്ക്, ഒന്നും ഇല്ലാത്തവർക്ക്, അല്ലെ? സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ സ്വന്തം ബന്ധങ്ങൾ, ഒരുപാട് സൗന്ദര്യം, അതാണ് ഇവിടെ പറയുന്നത്. ആദരണീയമായ കുലം, അതിയായ സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, ശരീര സൗന്ദര്യം എന്നിവയാൽ സ്വയം അഭിവൃദ്ധിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് പുരോഗതിയുടെ പാതയിലുള്ള ഒരുവനാൽ ആത്മാർത്ഥമായ വികാരത്തോടെ അങ്ങയെ സമീപിക്കാൻ കഴിയില്ല. അപ്പോ ആദരണീയമായ കുലം, അപ്പൊ നല്ല വലിയ കുടുംബത്തിൽ, അല്ലെ, പേരുകേട്ട കുടുംബത്തിൽ, പ്രശസ്തി ഉള്ള കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതെങ്കിലും, അതുപോലെ എനിക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ, അതിയായ സമ്പത്ത്, ഒരുപാട് സമ്പത്ത് ഉണ്ടെങ്കിലും എനിക്ക് നല്ല എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അല്ലെ, ഞാൻ ഒരുപാട് PhD ഒക്കെ എടുത്തിട്ടുള്ള ഒരാളാണെങ്കിലും, അതുപോലെ ഞാൻ കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിലും, അല്ലെ, ശരീര സൗന്ദര്യം, ഇവയാലൊക്കെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഭൗതികമായ പുരോഗതിയുടെ പാതയിലുള്ള ഒരുവനാൽ ആത്മാർത്ഥമായ വികാരത്തോടെ അങ്ങയെ സമീപിക്കാൻ കഴിയില്ല. അപ്പോ നമ്മൾ ഇതൊക്കെ ആഗ്രഹിച്ചാൽ ഈ ഭൗതികമായ ഐശ്വര്യങ്ങളും സൗന്ദര്യം, സമ്പത്ത്, ക്വാളിഫിക്കേഷൻ, അല്ലെ, ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ നല്ല പ്രശസ്തിയുള്ള എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു കുടുംബം, ഇത്രയുള്ള ഒരു അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ അനായാസേന സമീപിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാത്തവനിൽ, അതാണ് അകിഞ്ചന ഗോചരം എന്ന് പറയുന്നത്. അതായത് ഒന്നുമില്ലാത്തവനെ മാത്രമാണ് ഭഗവാൻ. അകിഞ്ചന പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതികമായ യാതൊന്നും ഇല്ലാത്തവൻ എന്നാണ് അർത്ഥം. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ചേ. ഭൗതിക ഉന്നതി എന്നാൽ ആഭിജാത്യമുള്ള കുടുംബത്തിലെ ജനനം, അളവറ്റ സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, ആകർഷകമായ ശരീര സൗന്ദര്യം എന്നിവയാണ്. ഈ ഭൗതിക ഐശ്വര്യങ്ങളെല്ലാം സ്വായത്തമാക്കുവാൻ എല്ലാ ഭൗതികവാദികളും ഭ്രാന്തമായി പരിശ്രമിക്കുന്നു. ഇത് ഭൗതിക സംസ്കാര പുരോഗതിയായി അറിയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം ഭൗതിക ഐശ്വര്യങ്ങൾ കൈവരുന്നതിന്റെ ഫലമായി ഈ താത്കാലിക സ്വത്തുക്കളിൽ മതോന്മത്തനായി ഒരുവന് കൃത്രിമമായ അഹന്ത ഉണ്ടാകുന്നു. തത്ഫലമായി അത്തരം ഭൗതിക ഡംബുള്ള വ്യക്തികൾക്ക് ഭഗവാന്റെ തിരുനാമത്തെ വികാരത്തോടെ അല്ലയോ ഗോവിന്ദ കൃഷ്ണ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ കഴിവില്ലാതായി തീരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഐശ്വര്യം അല്ലെങ്കിൽ ഉന്നതി എന്ന് പറയുമ്പോൾ ഈ 4 കാര്യങ്ങളാണ്. അതായത് നല്ല ഒരു ഉന്നതമായ കുടുംബത്തിലുള്ള ജനനം, അതുപോലെ ഒരുപാട് സമ്പത്ത്, അല്ലെ, നമുക്ക് നല്ല ബാങ്ക് ബാലൻസ്, ഒരുപാട് അസറ്റ്സ്, ഇതൊക്കെ ഉണ്ടാക്കണം എന്നാണ് ഭൗതികമായിട്ടുള്ള വെൽബീയിങ് അല്ലെങ്കിൽ പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ ആകർഷകമായ സൗന്ദര്യം, ഉന്നത വിദ്യാഭ്യാസം, ഹൈലി ക്വാളിഫൈഡ് ആവണം എന്ന് ആഗ്രഹിക്കും നമ്മൾ, അല്ലെ. ഇതൊക്കെയാണ് ഭൗതികമായ ഉന്നതി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ എല്ലാ ഭൗതികവാദികളും ഭ്രാന്തമായി പരിശ്രമിക്കുന്നു. അതായത് നമ്മൾ ഈ ഭക്തിയിൽ വരുന്നത് വരെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ തന്നെയാണ്, അല്ലെ. നമ്മുടെ വിചാരം എന്താണ്? നമ്മുടെ കുട്ടികള് ഡോക്ടർ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ വീടിന് നല്ലത്, അല്ലെ. എല്ലാവരും ഡോക്ടറാക്കാൻ വേണ്ടിയിട്ട്, മക്കളെ ഡോക്ടറാക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായത്. അപ്പോ ഇപ്പോഴും അതെ, അല്ലെ. ഇപ്പോഴും ഭൗതികമായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ എന്താണ്? കുട്ടികൾ നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, അവര് IIT പഠിക്കണം, അതിനു വേണ്ടിയുള്ള ഒരുപാട് സെന്റേഴ്സ് ഉണ്ട്, അതിൽ നമ്മൾ കൊണ്ടാക്കും, അല്ലെ. എന്തിനു വേണ്ടിയാണിത്? അവർക്ക് വലിയ സാലറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിയ സാലറി കിട്ടുമ്പോൾ അവർക്ക്
വലിയ വീടും വലിയ കാറും ഒക്കെ ആവും. അപ്പോഴും മാത്രമാണ് നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുക എന്നുള്ള ഒരു ധാരണയാണ് നമ്മൾ ഈ ഭൗതികമായ ഐശ്വര്യങ്ങൾക്ക് പുറകെ ഓടുന്ന സാധാരണക്കാർ വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും അതിനു വേണ്ടിയാണ് ഭ്രാന്തമായി പരിശ്രമിക്കുന്നതെന്ന് ഇവിടെ പറയുന്നു. ഇത് ഭൗതിക സംസ്കാര പുരോഗതിയായി അറിയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം ഭൗതിക ഐശ്വര്യങ്ങൾ കൈവരുന്നതിന്റെ ഫലമായി ഈ താത്കാലിക സ്വത്തുക്കളിൽ മതോന്മത്തനായി ഒരുവന് കൃത്രിമമായ അഹന്ത ഉണ്ടാകുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിയാണ്, നല്ല ശാരീരിക സൗന്ദര്യവും നല്ല ഉന്നത വിദ്യാഭ്യാസം, ഇഷ്ടംപോലെ പണം, നല്ല കുടുംബത്തിലുള്ള ജനനം, ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്രിമമായ അഹങ്കാരം ഉണ്ടാക്കുന്നു എന്നാണ്, അഹന്ത ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. സത്ത് രജസ് തമസ് ഗുണങ്ങളിൽ വരുമ്പോ സത്ത് ഗുണം എന്താണ് പറയുന്നത്? അവര് ജന്മനാ എന്തായിരിക്കും? നല്ല ഐശ്വര്യമുള്ള കുടുംബത്തിലായിരിക്കും, സാമ്പത്തികമായിട്ടും അതുപോലെ അങ്ങനെയുള്ള കുടുംബത്തിലായിരിക്കും അവർ ജനിക്കുക. അവര് 2 കാര്യങ്ങൾ കൊണ്ട് ബന്ധിതരാണ്. എന്താണ്? സുഖത്താലും ജ്ഞാനത്താലും ബന്ധിതരാകുന്നു അല്ലെ? സത്വഗുണം ഒരാളെ അങ്ങനെയാണ് ബന്ധിക്കുന്നത്. അതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റും. അപ്പോ നമ്മൾക്ക് അതും എന്താണ്? ഈ സത്വഗുണം എന്താണ്? ഒരു ബന്ധനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ അങ്ങനെ അത്രയും ഐശ്വര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളിലും ഈ ഐശ്വര്യത്തിലും ഒക്കെ മതോന്മത്തനായി ഒരു കൃത്രിമമായ അഹന്ത ഉണ്ടാകുന്നു. ഞാൻ വളരെ എന്താ പറയാ വിശേഷപ്പെട്ട ഒരു ജന്മമാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ എന്താ പറയാ ഉന്നതമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഭഗവാൻ വളരെ പ്രിയപ്പെട്ട ആളാണ്, എനിക്ക് അധികം ജപിക്കേണ്ട ആവശ്യമോ ഭക്തി ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഭഗവാൻ എന്നോട് ഇഷ്ടമുണ്ടെന്നൊക്കെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുക. തത്ഫലമായി അത്തരം ഭൗതിക ഡമ്പുള്ള വ്യക്തികൾക്ക് ഭഗവാന്റെ തിരുനാമത്തെ വികാരത്തോടെ അല്ലയോ ഗോവിന്ദ കൃഷ്ണ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ കഴിവില്ലാതായി തീരുന്നു. അപ്പോ ഭഗവാനെ വിളിക്കാനുള്ള അത്രയും വികാരത്തോടു കൂടി, അതായത് ഭഗവാനോടുള്ള ആ പ്രേമത്തോടു കൂടി ചിലപ്പോ അവരൊക്കെ നമ്മളെയൊക്കെ കാണിക്കാൻ വേണ്ടി ഭക്തി ചെയ്തേക്കാം, പക്ഷെ അവരെന്ത് ചെയ്യില്ല? ആത്മാർത്ഥതയോടെ അല്ലെ? അതാണ് ഭഗവാന്റെ തിരുനാമത്തെ ആ വികാരത്തോടു കൂടി അല്ലയോ ഗോവിന്ദ കൃഷ്ണ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ കഴിവില്ലാത്തവരായി തീരുന്നു. ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കൽ മാത്രം ഉച്ചരിക്കുക വഴി ഒരു പാപിയാൽ ചെയ്യാൻ കഴിയുന്നത്ര പാപത്തേക്കാൾ അധികം പാപങ്ങളിൽ നിന്നും വിമോചനം ലഭിക്കുന്നു എന്ന് ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അത്രത്തോളമാണ് ഭഗവൻ നാമോച്ചാരണത്തിന്റെ ശക്തി. ഈ പ്രസ്താവനയിൽ ലേശം പോലും അതിശയോക്തിയില്ല. പരമാർത്ഥത്തിൽ ഭഗവാന്റെ ദിവ്യനാമത്തിന് അത്തരം ശക്തിമത്തായ വീര്യമുണ്ട്. എന്നാൽ അത്തരം ഉച്ചാരണത്തിന് ഒരു ഗുണനിലവാരവുമുണ്ട്. അത് വികാരം അഥവാ ഭാവത്തിന്റെ മേന്മയെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഇവിടെ പറയുന്നത് ഭഗവാന്റെ തിരുനാമം ഒരിക്കൽ മാത്രം ജപിച്ചാൽ, വെറുതെ ഗോവിന്ദ കൃഷ്ണ എന്ന് വിളിച്ചാൽ തന്നെയും എന്താണ്? അത്രയും പാപങ്ങൾ ഇല്ലാതെയാവും എന്നാണ് പറയുന്നത്. ഒരു പാപിയാൽ എന്താ ഇവിടെ പറയുന്നത്? ഒരിക്കൽ മാത്രം ഉച്ചരിക്കുക വഴി ഒരു പാപിയാൽ ചെയ്യാൻ കഴിയുന്നത്ര പാപത്തേക്കാൾ അധികം പാപങ്ങളിൽ നിന്നും വിമോചനം ലഭിക്കുന്നു. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കണം, നമ്മൾ അത്രമാത്രം പാപം ചെയ്തിട്ടുണ്ട് അല്ലെ? എത്രയോ ജന്മങ്ങൾ എടുത്ത്. ഇത് ഒരു പാപിയെ കൊണ്ട് ഒരു ജന്മം, അതായത് ചെയ്യാൻ പറ്റുന്ന മാക്സിമം പാപത്തെ മുഴുവൻ അധികരിക്കാനുള്ള കഴിവ് വെറുതെ ഒരു വികാരവും ഇല്ലാതെ ഗോവിന്ദ കൃഷ്ണ എന്ന് വെറുതെ വിളിച്ചാൽ പോലും അതിന് പോലും എന്താണ്? ഇങ്ങനെയുള്ള പാപങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാൻ സാധിക്കും എന്നാണ് ഈ പറഞ്ഞത്. പക്ഷേ ഇവിടെ പറയുന്നു അതിനൊരു ഗുണനിലവാരം കൂടിയുണ്ട്. ഈ ഒരു ഉച്ചാരണത്തിന് വെറുതെ ഗോവിന്ദ കൃഷ്ണ എന്ന് വിളിച്ചാലും പാപങ്ങൾ ഇല്ലാതെയാവും. പക്ഷെ ആ ഒരു ഗുണനിലവാരം അതിന് കൂടുതൽ പവറാണ്. അത് ആ നാമം കൂടുതൽ പവർഫുൾ ആവുന്നു. അതായത് ഭഗവാനെ ആ ഒരു വികാരത്തോടു കൂടി, നമുക്കറിയാം ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ വിളിച്ചത് എങ്ങനെയാണ്? ശരണാഗതി ആയിട്ടാണ് വിളിച്ചത് അല്ലെ? ഉത്തര ഭഗവാനെ എങ്ങനെയാണ് വിളിച്ചത് നമ്മൾ കണ്ടു അല്ലെ? ആ സ്പോട്ടിൽ ഭഗവാൻ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ആ ഒരു സ്നേഹത്തോടെ അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആ ഇഷ്ടത്തോടു കൂടിയുള്ള വിളി ആർക്ക് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത്രയും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അതിൽ മിഥ്യാഹങ്കാരം സംഭവിച്ചിട്ടുള്ള ആളുകൾക്ക് ഭഗവാനെ ആ നിലയിൽ വിളിക്കാൻ സാധിക്കില്ല. അത് വികാരം അഥവാ ഭാവത്തിന്റെ മേന്മയെ ആശ്രയിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നിസ്സഹായനായ ഒരാൾക്ക് ഭാവനിർഭരമായി ഭഗവാന്റെ പവിത്രനാമത്തെ ഉച്ചരിക്കാൻ കഴിയും. നേരെ മറിച്ച് നിറഞ്ഞ ഭൗതിക സംതൃപ്തിയോടെയുള്ള അതേ നാമോച്ചാരണം ചെയ്യുന്ന വ്യക്തിക്ക് അത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാകില്ല. ഇത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും അല്ലെ? നമ്മള് വളരെ സുഖമായിട്ടിരിക്കുമ്പോ ഭഗവാന്റെ നാമം എന്താണ്? അത്രയും വികാരഭരിതമായിട്ടായിരിക്കില്ല വിളിക്കുക. എന്നാൽ അതേസമയം നമ്മൾ വളരെ കഷ്ടത്തിലിരിക്കുകയാണ്, വളരെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്, അപ്പോ നമ്മുടെ ഉള്ളുകൊണ്ട് ഹാർട്ട് ഉപയോഗിച്ച് തന്നെ നമ്മൾ ഭഗവാനെ വിളിക്കും അല്ലെ? ആ ഒരു വ്യത്യാസമാണ് ഇവിടെ എടുത്തു പറയുന്നത്. നേരെ മറിച്ച് നിറഞ്ഞ ഭൗതിക സംതൃപ്തിയോടെയുള്ള അതേ നാമോച്ചാരണം ചെയ്യുന്ന വ്യക്തിക്ക് അത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാകില്ല. ഭൗതിക ഗർഭമുള്ള വ്യക്തി വല്ലപ്പോഴും ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചേക്കാം, എന്നാൽ ഗുണമേന്മയോടുകൂടി ദിവ്യനാമം ജപിക്കുവാൻ അയാൾ അസമർത്ഥനാണ്. ആകയാൽ ഉന്നതകുലം, സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, വശ്യമായ സൗന്ദര്യം എന്നീ ഭൗതിക ഉന്നതിയുടെ 4 മൗലിക കാരണങ്ങൾ ആത്മീയ പുരോഗമന പാതയിലേക്കുള്ള
ഉന്നമനത്തിന് അയോഗ്യതകളാണെന്ന് പറയാം. അപ്പോൾ ഈ 4 കാര്യങ്ങള് ഭഗവാനിലേക്ക് അടുക്കാനുള്ള നമുക്കുള്ള തടസ്സങ്ങളായിട്ടാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ഉന്നത കുലം, സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, വശ്യമായ സൗന്ദര്യം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ നമുക്ക് ഭഗവാനെ അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി വിളിക്കാൻ സാധിക്കില്ല എന്നാണ് കുന്തി മഹാറാണി ഇവിടെ പറയുന്നത്. അപ്പൊ അത് തന്നെ നമുക്ക് ഭഗവാന്റെ പാതയിലേക്കുള്ള ഒരു പുരോഗമനത്തിനുള്ള അയോഗ്യതയായിട്ട് മാറുന്നു. അനാരോഗ്യകരമായ ശരീരത്തിന്റെ ബാഹ്യ ലക്ഷണമാണ് പനി എന്നതുപോലെ പരിശുദ്ധമായ അനന്തരാത്മാവിന്റെ ബാഹ്യ ലക്ഷണമാണ് അതിന്റെ ഭൗതിക ആവരണം. പനിയുടെ തോത് ന്യൂനീകരിക്കുകയും തെറ്റായ ചികിത്സയാൽ അതിനെ കൂടുതൽ ഉഗ്രമാക്കാതിരിക്കുകയും ചെയ്യുകയാണ് സാമാന്യ പ്രക്രിയ. ആത്മീയ പുരോഗതി പ്രാപിച്ചവരെ ചിലപ്പോഴൊക്കെ ഭൗതികപരമായി ദരിദ്രരായി നാം കണ്ടേക്കാം. അത് നിരുത്സാഹപ്പെടുത്തലല്ല, അന്യഥാ അത്തരം ദരിദ്രാവസ്ഥ ശരീര ഊഷ്മാവ് കുറയുന്നത് പോലുള്ള ഒരു നല്ല ലക്ഷണമാകുന്നു. അപ്പോ ഇവിടെ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള സമ്പത്ത്, ഐശ്വര്യം, ഇതിനെ നമുക്ക് വരുന്ന പനിയോടാണ് ഉപമിച്ചിരിക്കുന്നത് അല്ലെ. ഈ പനി എന്താ വേണ്ടത്? എപ്പോഴും പനി പിടിച്ചിരിക്കണോ? വേണ്ട അല്ലെ. നമുക്ക് എന്ത് വേണം? ശരീര ഊഷ്മാവ് നോർമൽ നിലയിലേക്ക് വന്നാലേ നമുക്ക് ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അതിനോടുള്ള ആസക്തി അത് കൂട്ടേ ഉള്ളൂ അല്ലെ. നമുക്കറിയാം, നമുക്കൊരു 1000 രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ ഒരു 1000 കൂടെ കൂട്ടിയിട്ടാവും നമ്മുടെ ആവശ്യങ്ങള് എന്താ പറയാ നടത്തിക്കാൻ സാധിക്കുള്ളൂ. അതേസമയം അതില്ല എങ്കിൽ നമുക്ക് എന്താണ് അങ്ങനെ ഒരു ചിന്തയെ ഉണ്ടാവില്ല. അതുപോലെയാണ് ഇവിടെ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളെ പനിയോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നു, ചില ഭക്തന്മാരെ നമുക്ക് കാണാം, നമ്മൾ കണ്ടിട്ടുണ്ട്. കുചേലൻ ഭഗവാന്റെ സുഹൃത്താണ് അല്ലെ. കുചേലന് സമ്പത്തൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് വന്നത് അല്ലെ. അപ്പൊ അതുപോലെയുള്ള ആളുകൾ, അതായത് ഭഗവാന്റെ ഭക്തന്മാര് ചിലപ്പോ ഭൗതികമായ ഐശ്വര്യം ഒന്നും ഇല്ലാതിരിക്കുന്നത് കാണാം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആത്മീയ പുരോഗതി പ്രാപിച്ചവരെ ചിലപ്പോഴൊക്കെ ഭൗതികപരമായി ദരിദ്രരായി നാം കണ്ടേക്കാം. അതായത് ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവര് ചിലപ്പോൾ നമ്മളെ ഭൗതികമായിട്ട് അവർക്ക് എന്തുണ്ടായി എന്ന് വരില്ല, സമ്പത്ത് ഉണ്ടായി എന്ന് വരില്ല. അത് നിരുത്സാഹപ്പെടുത്തലല്ല, അതായത് ഭഗവാന്റെ ഭക്തി ചെയ്ത അവരൊക്കെ ദരിദ്രരായി പോകും എന്നല്ല അതിന്റെ അർത്ഥം. എന്താണ് അതിന്റെ അർത്ഥം? അന്യത അത്തരം ദരിദ്രാവസ്ഥ ശരീര ഊഷ്മാവ് കുറയുന്നത് പോലുള്ള ഒരു നല്ല ലക്ഷണമാകുന്നു. അപ്പോ ആ ദാരിദ്ര്യാവസ്ഥ ഒരു നല്ല ലക്ഷണമാകണം. എന്തിനു വേണ്ടിയിട്ടുള്ള ലക്ഷണമാണ്? ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഇല്ലാതെയാക്കിക്കൊണ്ട് ഭഗവാന് ആത്മാർത്ഥതയോടുകൂടി വിളിക്കാനും ഭഗവാന്റെ ഭക്തിയിൽ മുന്നേറാനും കഴിയുന്ന രീതിയിൽ, അതായത് ഇവിടെ ശരീര ഊഷ്മാവ് കുറയുന്നത് പോലെയാണ്, പനി പിടിച്ച ഒരാളിന്റെ ശരീര ഊഷ്മാവ് കുറയുന്നത് പോലെയാണ് ആ ഒരു അവസ്ഥ, അതായത് ആ ദരിദ്രാവസ്ഥ, ഭക്തന്റെ ദാരിദ്ര്യാവസ്ഥ എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ജീവിത ലക്ഷ്യത്തെ കുറിച്ച് ഇനിയും കൂടുതലായി ഒരുവനെ വ്യാമോഹത്തിലാക്കുന്ന ഭൗതിക ഉന്മത്തതയുള്ള അളവിനെ ന്യൂനീകരിക്കുകയാവണം ജീവിതത്തിന്റെ തത്വം. അധികതരമായി വ്യാമോഹിതരായ വ്യക്തികൾ ഭഗവത് രാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് തികച്ചും അയോഗ്യരാകുന്നു. അതായത് അധികം ഭൗതികമായ ആഗ്രഹങ്ങളുള്ള വ്യക്തി ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് യോഗ്യത ഇല്ലാതെയാവുന്നു. അപ്പൊ നമുക്ക് ഭൗതികമായ സമ്പത്ത് കൂടുമ്പോ എന്താ പ്രശ്നം വരുന്നത്? നമുക്ക് അതിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും അല്ലെ. ആ സുഖത്തോടും അങ്ങനെയുള്ളതൊക്കെ ആസ്വദിക്കാനുള്ള ആ ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ അയോഗ്യരാണ് അവരെന്നാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ. നമോ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. ഹരേ കൃഷ്ണ. നമഃ അങ്ങേക്ക് സർവ പ്രണാമങ്ങൾ. അകിഞ്ചന വിത്തായ ഭൗതികമായി ദരിദ്രനായവന്റെ സ്വത്തിന് നിവൃത്ത പൂർണ്ണമായും ഭൗതിക ഗുണങ്ങളുടെ പ്രവൃത്തികൾക്ക് അതീന്ദ്രിയനായ ഭൗതിക ഗുണങ്ങൾ വൃത്തയെ പ്രതിപത്തി ആത്മ ആരാമായ സ്വയം സംതൃപ്തനായവൻ ശാന്തായ അത്യന്തം സൗമ്യൻ കൈവല്യപതയെ ഏകാത്മവാദികളുടെ അധിപന് നമഃ വണങ്ങുന്നു.
വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാൽ കി ജയ്. ഭൗതികമായി ദരിദ്രരായവരുടെ സമ്പത്തായ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾ അങ്ങയെ ബാധിക്കുന്നില്ല. അങ്ങ് സ്വയം സംതൃപ്തനാകയാൽ അതീവ സൗമ്യനും ഏകാത്വവാദികളുടെ അധിപനുമാകുന്നു. ഇവിടെ എന്താ പറയുന്നേ? ഇവിടെ പറയുന്ന നമോ അകിഞ്ചന വിത്തായ. നേരത്തെ എന്താ പറഞ്ഞത്? ഒന്നുമില്ലാത്തവന് ഭഗവാനെ ആശ്രയിക്കാൻ പറ്റുള്ളൂ. അകിഞ്ചന ഗോചരം എന്നാണ് പറഞ്ഞത് അല്ലെ. ഇവിടെ അകിഞ്ചന വിത്തായ. വിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമ്പത്ത് എന്നാണ് അർത്ഥം. സംസ്കൃതത്തിൽ വിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് എന്നാണ് അർത്ഥം. അപ്പോ അകിഞ്ചന വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നുമില്ലാത്തവന്റെ സമ്പത്ത്. അതാണ് ഭഗവാൻ. അപ്പോ ദരിദ്രനായിട്ടുള്ള ഒരാളിന്റെ സമ്പത്ത്. അതാണ് ഭൗതികമായി ദരിദ്രരായവരുടെ സമ്പത്തായ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് കുന്തി മഹാറാണി ഇവിടെ പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾ അങ്ങേയും ബാധിക്കുന്നില്ല. അപ്പൊ ഭൗതിക പ്രകൃതി ആരാണ്? ഭഗവാന്റെ അധീനതയിലാണ് അല്ലെ. ആ ഭൗതിക പ്രകൃതിക്ക് ഭഗവാനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രവർത്തനങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. അങ്ങ് സ്വയം സംതൃപ്തനാകിയാൽ അതീവ സൗമ്യനും ഏകാത്വവാദികളുടെ അധിപനുമാകുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? സ്വയം സംതൃപ്തനാണ് അല്ലെ, ആത്മാരാമനാണ്. അങ്ങനെയുള്ള ഭഗവാൻ എല്ലാവരുടെയും, അതായത് ഭക്തന്റെയും അതുപോലെ ഭൗതിക പ്രകൃതിയുടെയും എല്ലാറ്റിന്റെയും അധിപനാകുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാൽ കി ജയ്. യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാതാകുന്നയുടൻ ഒരു ജീവസത്തയുടെ നിലനിൽപ്പ് അവസാനിക്കുന്നു. ഒരു സെക്കൻഡ്. യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാതാകുന്നയുടൻ ഒരു ജീവസത്തയുടെ നിലനിൽപ്പ് അവസാനിക്കുന്നു. ആകയാൽ ശരിയായ അർത്ഥത്തിൽ ഒരു ജീവസത്തയ്ക്ക് ഒരു പരിത്യാഗിയാകാൻ കഴിയില്ല. അധികതരമായി മൂല്യമുള്ള ഒന്നിനെ സ്വായത്തമാക്കാനായി ജീവസത്ത ചിലതിനെയൊക്കെ പരിത്യജിക്കുന്നു. നല്ല വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനായി ഒരു വിദ്യാർത്ഥി ബാലസഹജമായ വാസനകളെ പരിത്യജിക്കുന്നു. മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി ഒരു തൊഴിലാളി തന്റെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നു. അതുപോലെ ഒരു ഭക്തൻ ഭൗതിക ലോകത്തെ പരിത്യജിക്കുന്നത് വെറുതെയല്ല, ആത്മീയ മൂല്യത്തിൽ മികച്ച വാസ്തവികമായ മറ്റൊന്നിനു വേണ്ടിയാണ്. അപ്പോ ഇവിടെ അഹിംസന വിത്ത്, അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാതാകുന്നയുടൻ ഒരു ജീവസത്തയുടെ നിലനിൽപ്പ് അവസാനിക്കുന്നു. അപ്പോ നമുക്ക് ഒന്നുമില്ല എങ്കിൽ എന്താണ്? നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും? ഈ ഭൗതിക പ്രകൃതിയില് ഒന്നുമില്ലാത്ത ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് അവസാനിക്കുന്നു. അതുകൊണ്ട് ശരിയായ അർത്ഥത്തിൽ ഒരു ജീവസത്തയ്ക്ക് ഒരു പരിത്യാഗിയാകാൻ കഴിയില്ല. അപ്പോ നമുക്ക് ഒന്നും വേണ്ട എന്ന് വിചാരിച്ച ഒരു സർവസംഘ പരിത്യാഗിയാവാൻ നമുക്ക് സാധിക്കില്ല. അധികതരമായി മൂല്യമുള്ള ഒന്നിനെ സ്വായത്തമാക്കാനായി ജീവസത്ത ചിലതിനെയൊക്കെ പരിത്യജിക്കുന്നു. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഒന്നും ഇല്ലാതെയാക്കുന്നത്? നമുക്ക് അതിനേക്കാൾ മൂല്യമുള്ള ഒന്നിനെ കിട്ടാൻ വേണ്ടിയാണോ നമ്മൾ ഒന്ന് വേണ്ട അല്ലെങ്കിൽ പരിത്യാഗം, അതായത് വേണ്ടാന്ന് വെക്കുന്നത്? ഇതിനേക്കാൾ, അതായത് ഈ പരിത്യജിക്കുന്നതിനേക്കാൾ മൂല്യമുള്ള ഒന്ന് കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ വില കുറഞ്ഞ ഒന്നിനെ വേണ്ടാന്ന് വെക്കുന്നത്. അതായത് പഴയ ഉടുപ്പ് നമുക്കുണ്ട്, നമുക്ക് ഉടുപ്പില്ലാണ്ടിരിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ ഈ പഴയ ഉടുപ്പ് മറ്റുള്ളവർ നല്ല ഉടുപ്പ് കിട്ടും എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ പഴയ ഉടുപ്പ് വേണ്ട വെക്കുക. അതുപോലെ നമ്മൾ ഉത്കൃഷ്ടമായ ഒന്നിനു വേണ്ടി വില കുറഞ്ഞ ഒന്നിനെ വേണ്ട വെക്കുന്നു. അതാണ് ഈ പരിത്യാഗം ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ എക്സാമ്പിൾ പറയുന്നു. എങ്ങനെയാണ് ജീവസത്ത ഓരോന്നിനെ പരിത്യജിക്കുന്നത്? അതായത് നല്ല വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനായി ഒരു വിദ്യാർത്ഥി ബാലസഹജമായ വാസനകളെ പരിത്യജിക്കുന്നു. ഇപ്പോ കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടമാണ്, TV കാണാൻ ഇഷ്ടമാണ്. നമ്മള് ഇന്നത്തെ കാലത്തെ 10th ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ +2 ഒക്കെ കഴിഞ്ഞ കുട്ടികളെ മെഡിസിൻ ഒക്കെ പഠിക്കണം അല്ലെ, അതൊക്കെ. അതുപോലെ IIT എൻട്രൻസ് എഴുതണം എന്നൊക്കെ പറഞ്ഞ ആ കുട്ടികൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അവരവരുടെ ഉറക്കം വേണ്ട വെക്കുന്നു. അതുപോലെ എന്താ പറയാ, പിക്നിക് പാർട്ടി ഒക്കെ അവർ വേണ്ട വെച്ച് അവർ കുത്തിയിരുന്ന് പഠിക്കുകയാണ് അല്ലെ. എന്തിനു വേണ്ടിയാണ്? ഉന്നതമായ വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയാണ് താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളെ അവര് പരിത്യജിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നല്ല വിദ്യാഭ്യാസം പ്രാപ്തമാക്കാനായി ഒരു വിദ്യാർത്ഥി ബാലസഹജമായ വാസനകളെ പരിത്യജിക്കുന്നു. ഇനി മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി ഒരു തൊഴിലാളി തന്റെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നു. അപ്പോ നല്ലൊരു ജോലി കിട്ടാൻ കറന്റ്ലി ഒരു സാലറി കിട്ടുന്നുണ്ടാവും അല്ലെ, പക്ഷെ ഇത് കളഞ്ഞാൽ മാത്രമേ എനിക്ക് വേറൊന്നിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതിനു വേണ്ടി എന്താണ്? നിലവിലിരിക്കുന്ന ജോലി ഉപേക്ഷിക്കുന്നു. അതുപോലെ ഒരു ഭക്തൻ ഭൗതിക ലോകത്തെ പരിത്യജിക്കുന്നത് വെറുതെ അല്ല. അതായത് നമ്മൾ ഈ ഭൗതികമായ ഐശ്വര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് വെറുതെ അല്ല, ആത്മീയ മൂല്യത്തിൽ മികച്ച വാസ്തവികമായ മറ്റൊന്നിനു വേണ്ടിയാണ്. അപ്പോ ഈ ഭൗതികമായിട്ടുള്ള ഇതൊക്കെ എന്താണ്? ടെമ്പററി ആണെന്ന് വ്യക്തമായി ബോധ്യമുള്ള ഒരാൾക്കാണ് ഇതിനോട് ആസക്തി ഇല്ലാതെയാകുന്നത്. കാരണം നമ്മൾ ഭഗവത്ഗീതയിലെ 15ാമത്തെ അധ്യായത്തിൽ പഠിച്ചല്ലേ ഭഗവാന്റെ ധാമത്തെ കുറിച്ചും നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവിടെ ഉള്ളതിന്റെ ഒരു നിഴലാണ്
നിഴല് പോലെയാണ് ഇവിടെ കാണുന്നതൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആധ്യാത്മിക ലോകത്ത് വിമാനങ്ങളും അത് ഒക്കെ ഉണ്ടെന്ന് നമുക്ക് ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇവിടെ ഒരു കാറ് വാങ്ങിക്കാൻ വേണ്ടിയാവും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടാവുക. പക്ഷെ ആധ്യാത്മിക ലോകത്ത് ഇപ്പൊ നമുക്ക് എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഈ ഭൗതികമായ ഐശ്വര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ഇതിനോടൊന്നും ആസക്തി ഇല്ലാതെ തന്നെ ഇതൊക്കെ ആസ്വദിക്കാൻ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ ചെന്നാൽ സുഖമായിട്ട് സാധിക്കും. പക്ഷെ അത് തിരിച്ചറിവില്ലാത്തത് വരെ എന്താണ് നമ്മൾ ഇവിടെ ഉള്ളതിനോട് വിടില്ല അല്ലെ. അതാ പറയുന്നത് ഇവിടെ നമുക്ക് ഉന്നതമായ ഒന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മള് നിലവിലുള്ള അതായത് വില കുറഞ്ഞ അതായത് ഉത്കൃഷ്ടമല്ലാത്ത ഒന്നിനെ ഉപേക്ഷിക്കുന്നത്. അതാണ് പരിത്യാഗമായിട്ട് ഇവിടെ പറയുന്നത്. അതുപോലെ ഒരു ഭക്തൻ ഭൗതിക ലോകത്തെ പരിത്യജിക്കുന്നത് വെറുതെയല്ല, ആത്മീയ മൂല്യത്തിൽ മികച്ച വാസ്തവികമായ മറ്റൊന്നിനു വേണ്ടിയാണ്. ശ്രീ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമിയും മറ്റുള്ളവരും ലൗകികമായ പ്രതാപവും സമൃദ്ധിയുമെല്ലാം ഭഗവത് സേവനത്തിനായി ഉപേക്ഷിച്ചു. ലൗകിക അർത്ഥത്തിൽ അവർക്ക് പ്രമുഖ വ്യക്തികളായിരുന്നു. രൂപ സനാതന ഗോസ്വാമിമാർ ബംഗാളിൽ സർക്കാർ സേവനത്തിലുള്ള മന്ത്രിമാരായിരുന്നു. ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി അക്കാലത്തിൽ പ്രമുഖ ജമീന്ദാറിന്റെ പുത്രനായിരുന്നു. എന്നാൽ മുമ്പ് കൈവശം ഉണ്ടായിരുന്നതിനേക്കാൾ അധികം മെച്ചമായ ഒന്നിനെ സ്വായത്തമാക്കാനായി അവർ സർവവും പരിത്യജിച്ചു. ഇവിടെ ഉദാഹരണം പറഞ്ഞു തരാണ്. ചില രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരൊക്കെ എന്തായിരുന്നു? അന്നത്തെ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിമാരായിരുന്നു. അവർക്ക് നല്ല ഹൈലി സാലറീഡ് പീപ്പിൾ ആയിരുന്നു. അതുപോലെ എല്ലാ ഐശ്വര്യങ്ങളും ഭൗതികമായ എല്ലാ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണ് അവര് ഭക്തിയിലേക്ക് വന്നത് അല്ലെ. എന്തിനു വേണ്ടിയാണ്? അവർക്കറിയാം ഈ ഭൗതികമായിട്ടുള്ളതൊക്കെ എന്താണ്, ടെമ്പററി ആണ്, അതിന് നമുക്ക് ശാശ്വതമായ സുഖവും സന്തോഷവും തരാൻ പറ്റില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു. അത്രയും പ്രമുഖ വ്യക്തികൾ എന്ന് ഇവിടെ പറഞ്ഞത് അവര് ഭൗതികമായിട്ടും എന്തായിരുന്നു? പ്രമുഖ വ്യക്തികളായിരുന്നു. അതൊക്കെ അവർ ഉപേക്ഷിച്ചിട്ടാണ് ഗോസ്വാമിയായിട്ട്, അതായത് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് വന്നത്. അതിവിടെ പറയുന്നു, മുമ്പ് കൈവശം ഉണ്ടായിരുന്നതിനേക്കാൾ അധികം മെച്ചമായ ഒന്നിനെ സ്വായത്തമാക്കാനായി അവർ സർവസ്വവും പരിത്യജിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതികമായ ഐശ്വര്യത്തെക്കാൾ ഒരുപാട് മികച്ചതാണ് ആത്മീയമായ പുരോഗതി എന്ന് അവർക്ക് ബോധ്യമായിരുന്നു. ഭക്തർ സാധാരണയായി ഭൗതിക സമൃദ്ധി ഇല്ലാത്തവരാകുന്നു. എന്നാൽ അവർക്ക് ഭഗവത് ചരണകമലങ്ങളാകുന്ന അതീവ രഹസ്യമായ നിധി സംഭരണമുണ്ട്. ചില സനാതന ഗോസ്വാമിയെ കുറിച്ച് ഹൃദ്യമായ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ ഒരു ചിന്താമണി കല്ലുണ്ടായിരുന്നു. ഈ രത്നം അദ്ദേഹം ഒരു ചവറുകൂനയിലാണ് നിക്ഷേപിച്ചിരുന്നത്. ആവശ്യക്കാരനായ ഒരാൾ അത് എടുക്കുകയും പിന്നീട് എന്തുകൊണ്ട് അത്തരം അമൂല്യമായ ഒന്നിനെ ചവറുകൂനയിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് ചിന്തിച്ച് അത്ഭുതപ്പെടുകയും ചെയ്തു. ആകയാൽ അദ്ദേഹം സനാതന ഗോസ്വാമിയോട് ഏറ്റവും വിലപ്പെട്ട വസ്തു വേണമെന്ന് ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ ദിവ്യനാമം നൽകപ്പെട്ടു. അകിഞ്ചന എന്ന പദത്തിന് ഭൗതികമായി യാതൊന്നും പ്രദാനം ചെയ്യാനില്ലാത്തവൻ എന്ന് അർത്ഥമാകുന്നു. അപ്പോൾ ഇതൊരു ചെറിയ സ്റ്റോറിയാണ്, സനാതന ഗോസ്വാമിയുടെ സ്റ്റോറി. ഇത് എന്താന്ന് വെച്ചാല് ഒരു ശിവഭക്തൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ശിവനെ പ്രാർത്ഥിച്ച് ശിവൻ പ്രത്യക്ഷനായപ്പോ പറഞ്ഞു മകളുടെ കല്യാണം നടത്താനുള്ള സമ്പത്തില്ല, അതുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. അപ്പൊ പറഞ്ഞു നിങ്ങൾ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പോയി ചോദിച്ചാല് നിങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്ത് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം നേരെ സനാതന ഗോസ്വാമിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ശിവഭക്തനാണ്, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോ സനാതന ഗോസ്വാമിയുടെ അടുത്ത് വന്നാൽ എനിക്ക് വേണ്ട സമ്പത്ത് കിട്ടും, എന്റെ കുട്ടീന്റെ കല്യാണം നടത്തിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി, അപ്പൊ ഒരു ചിന്താമണി കല്ലുണ്ട്. അന്നേരം പറഞ്ഞു അത് എവിടെയാ ഉള്ളത്? അത് ആ ചവറ് കൂന കാണിച്ചിട്ട് പറഞ്ഞു അതിനകത്തുണ്ട്, എടുത്തോളൂ. നമ്മൾ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ ഇല്ലേ, അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് എടുത്തോളൂ പറഞ്ഞു. അപ്പൊ അതെടുത്ത് കൊണ്ടുപോയി വഴിയിലെത്തിയപ്പോഴാണ് അദ്ദേഹം ആലോചിച്ചത്, അയ്യോ ഇത് എന്താ ചിന്താമണി കല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിച്ചോ അത് നമുക്ക് കിട്ടും. അതാണ് ചിന്താമണി കല്ലെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് തരുന്ന കല്ലാണ് ചിന്താമണി കല്ല്. ഇത്രയും സമ്പത്തുള്ള ഒരു കല്ല് അദ്ദേഹം എന്തിനാണ് വേസ്റ്റിലിട്ടത്? അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിലും മൂല്യമായിട്ടുള്ള എന്തോ ഒന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം മടങ്ങി വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം മടങ്ങി വന്ന് സനാതന ഗോസ്വാമിയോട് ചോദിച്ചു, ഇത് ഇത്രയും വില കുറഞ്ഞ രത്നമായതുകൊണ്ടല്ലേ അങ്ങ് ചവറ് കൂനയിൽ ഇട്ടത്? അപ്പൊ ഇതിലും മൂല്യമായോന്ന് അങ്ങയുടെ കയ്യിലില്ലേ? അതെന്താണ്? എനിക്ക് അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യൂ, ഇത് കൊണ്ടുപോയി ഗംഗയിൽ കൊണ്ടുപോയി ഇട്ടോളൂ, എന്നിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചത് ഗംഗയിൽ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് വന്ന് ഹരിനാമ ദീക്ഷ, അതായത് ഹരിനാമം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പോ അതാണ് അകിഞ്ചന എന്ന പദത്തിന് ഭൗതികമായി യാതൊന്നും പ്രദാനം ചെയ്യാനില്ലാത്തവൻ എന്ന് അർത്ഥമാകുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ അഥവാ മഹാത്മാവ് ഭൗതികമായ യാതൊന്നും തന്നെ ആർക്കും നൽകുന്നില്ല. എന്തെന്നാൽ അദ്ദേഹം ഭൗതികങ്ങളായ സർവ്വ സ്വത്തുക്കളും നേരത്തെ തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. എന്നാൽ സർവോന്നത സമ്പത്തായ പരമദിവ്യോത്തമ പുരുഷനെ പ്രദാനം ചെയ്യാൻ ഒരു ഭക്തന് കഴിയും. കാരണം അദ്ദേഹം മാത്രമാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ സ്വത്ത്. അപ്പോ
ഭൗതികമായിട്ടുള്ള ഐശ്വര്യമൊന്നും ആർക്ക് തരാൻ പറ്റില്ല? ഭഗവാന്റെ ഭക്തന് തരാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം അത് ഓൾറെഡി ഉപേക്ഷിച്ച് കഴിഞ്ഞാണ്. ഭഗവാന്റെ ഭക്തിയിലേക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് തടസ്സമാണല്ലേ, നേരത്തെ കണ്ടു നമ്മള്. ഭഗവാന്റെ ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സമാണ് ഈ ഭൗതികമായ സമ്പത്തും സൗന്ദര്യവും ഐശ്വര്യവും ഒക്കെ. അതുകൊണ്ട് അദ്ദേഹം അത് ഉപേക്ഷിച്ച് കഴിഞ്ഞു. അപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താണ് ധാരാളമായിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണുള്ളത് അല്ലെ. കൊടുത്താലും കൊടുത്താലും തീരാത്ത പോലെ ഭഗവാന്റെ ഭക്തിയാണ് അദ്ദേഹം പ്രദാനം ചെയ്യുക. ഭക്തന്മാർക്ക് സമ്പത്തല്ല, ഭക്തിയാണ്, ഭഗവാനെ തന്നെയാണ് പ്രദാനം ചെയ്യാൻ സാധിക്കുക. കാരണം അദ്ദേഹം മാത്രമാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ സ്വത്ത്. ചവറുകൂനയിൽ എറിയപ്പെട്ടിരുന്ന സനാതന ഗോസ്വാമിയുടെ ചിന്താമണിക്കല്ല് അദ്ദേഹത്തിന്റെ സ്വത്തായിരുന്നില്ല. അല്ലാത്ത പക്ഷം അതിനെ അങ്ങനെ ഒരു സ്ഥലത്ത് വയ്ക്കുമായിരുന്നില്ല. ഭൗതിക അഭിലാഷങ്ങളും ആത്മീയ പുരോഗതിയും രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഒരു നവഭക്തനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ സവിശേഷ ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നത്. അപ്പോ ഇത് രണ്ടും കൂടി അല്ലെ, നമ്മളെല്ലാരും അങ്ങനെയാണ് ചിന്തിക്കുക അല്ലെ, നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം അല്ലെ, ഭൗതികവും ആധ്യാത്മികവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ഇവിടെ വ്യക്തമായിട്ട് പറയാണ്, ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്ത് ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇത് ഒരു നവഭക്തനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സവിശേഷ ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നത്. അതായത് സനാതന ഗോസ്വാമിയുടെ ഈ ഒരു ചിന്താമണിക്കല്ലിന്റെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഒന്നും ആഗ്രഹിക്കേണ്ടതില്ല. ആഗ്രഹിക്കാതെ ഭഗവാന്റെ ഭക്തി മാത്രമാണ് ആഗ്രഹിക്കേണ്ടത്. അതിന് ഭൗതികമായിട്ടുള്ള നമ്മുടെ സമ്പത്തും നമ്മുടെ ഫാമിലിയും ഒക്കെ നമുക്കൊരു ഒബ്സ്റ്റക്കിൾ അല്ലെങ്കിൽ ഒരു തടസ്സം ആവുമ്പോൾ ആ തടസ്സം നീക്കുന്നതും ആരായിരിക്കും? ഭഗവാൻ തന്നെ നീക്കിത്തരും അങ്ങനെയുള്ള തടസ്സങ്ങൾ. സർവ്വതിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ആത്മീയമായി കാണാൻ കഴിയാത്ത പക്ഷം ഒരാൾ ജഡത്തെയും ചേതനയെയും വേർതിരിച്ചറിയണം. ഇപ്പോ നമ്മള് ശരിക്കും എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന ഒരാൾക്ക് എന്തില്ല? ഭൗതികത എന്നോ ആധ്യാത്മികത എന്നോ എന്ന വ്യത്യാസമില്ല. അയാൾക്ക് എല്ലാം എന്താണ്? ഭഗവാനെയാണ് ദർശിക്കുക. എവിടെ നോക്കിയാലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന ആളായിരിക്കും. അത് ഉന്നത നിലയിലെത്തിയിട്ടുള്ള ഉത്തമ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ സാധിക്കും. അതായത് എല്ലാത്തിലും ആത്മീയമായിട്ട് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അത്ര വരെ ഒരാൾ എങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്? ജഡത്തെയും ചേതനത്തെയും വേർതിരിച്ചറിയണം. അതായത് നമുക്ക് എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ ജഡത്തെ ജഡമായും ചേതനയെ ചേതനയായിട്ടും വേർതിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ശ്രീല സനാതന ഗോസ്വാമിയെ പോലുള്ള ആത്മീയ ഗുരുക്കന്മാർക്ക് സർവ്വതിനെയും ആത്മീയമായി ദർശിക്കുവാൻ സാധിക്കുമെങ്കിലും നമുക്ക് അത്തരം ആത്മീയ ദൃഷ്ടി ഇല്ലാത്തതിനാൽ നമുക്ക് വേണ്ടി മാത്രമാണ് ഈ ദൃഷ്ടാന്തം നൽകിയത്. അപ്പോൾ സനാതന ഗോസ്വാമി എന്താണ്? എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്ന ഒരു ശുദ്ധഭക്തൻ തന്നെയാണ്. പക്ഷെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സനാതന ഗോസ്വാമി അങ്ങനെ ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി ആത്മീയ പുരോഗതിക്ക് വലിയ പ്രതിബന്ധമാകുന്നു. അത്തരം ഭൗതിക പുരോഗതി ജീവസത്തകളെ ഭൗതിക ശരീരം എന്ന ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഇതിനെ തുടർന്ന് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകുന്നു. ഇത്തരം ഭൗതിക പുരോഗതിയെ അനർത്ഥം അഥവാ അനാവശ്യ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് വാസ്തവമാണ്. ശ്രീകൃഷ്ണ സമയായി അല്ലെ, നമുക്ക് ഈ ഒരു പാരഗ്രാഫ് അടുത്ത ദിവസം ക്ലാസ്സിൽ എടുക്കാട്ടോ. ഇത് കുറച്ച് കൂടുതലുണ്ട് പർപ്പോട്ട്. 3 മണിക്ക് ക്ലാസ് ഉള്ളവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ ചുരുക്കുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേക്ഷ കൃപാസിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। नामाचार्य श्री हरिदास ठाकुर की जय। प्रेम से कहो श्री कृष्ण चैतन्य प्रभु नित्यानंद गदाधर श्रीवासादि। हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी।